हेलो गाइस वेलकम बैक टू माय चैनल विश्वसू इन या वह ए बॉडी मिस्ट कलेक्शन कलेक्शन पर एल बॉडी मिस्टा या अब कलेक्शन पर पकर ऑल ऑफ द बॉडी मिस्ट दैट आई ओन अगर पर कम या बॉडी मिस्ट यूस बॉडी मिस्ट या वांगी कूटा अब बॉडी मिस्ट या यूस तीर्का अब अद इंटेल बॉडी मिस्ट कुछ दिवस कई कुछ ना क चोदा चल सें बॉडी मिस्टर ए तीरुसरी यानिष्टे वाइम अट्ठे मार्केट वह वाइम अगर वे ट्राई वाइक अगर अब ईर समयत ए बॉडी मिस्ट अदान या का अब अदर चर बॉडी मिस्ट कलेक्शन आनंद वे एल नफोर्डबल बॉडी मिस्टान ईसिली नमु लोकल मार्केट ऑनलाइन सैटल अवेलेबल्ड बॉडी मिस्टा या का अब नमुकूम वेगा वीडियो कड़ा अंत मे चल सब्सक्राइब चल सब्सक्राइब ताड़ा रेड सब्सक्राइब बटन प्रेस अब बेल बटन प्रेस ऑप्शन सिलेक्ट कूड़े इंस्टाग्राम कूड़े फॉलो ताड़ा इंस्टाग्राम ईडी अवड़े फॉलो अब नमुकूम वीडियो कड़ा ऑर्डर ए बॉडी मिस्ट का ए कई कटोरी ओरानाइटेड़ाणर एट पत्ते तौर या अब फस्ट वन या नामे चेरप मुदल यूस बॉडी मिस्टा अम्मा यूस नाम पड़े कम यूस बॉडी मिस्टा या बॉडी मिस्ट इत याडली बॉडी मिस्टान याडली इंग्लिश रोस वेरियंटाणी बॉडी मिस्ट चेरप्रावश्यम यूस आरुदू कल ना मार्केट प्रोडक्ट इंटे स्मेल पर एक्साक्टी रोससी स्मेल लॉन्जिट्यूटी पर बॉडी मिस्ट लास्ट वन टू टू अवर्स ए शरीर लास्टू इन बॉडी मिस्ट पेर्फ्यूमो लास्ट ओर बॉडी केमिस्ट्री अनुसरी अब चल बॉडी अप्लाई कूड़ा लास्ट चल बॉडी अप्लाई कुरे लास्टू इत वन टू टू अवर्स लास्टू पर भयंकर ग्यास अब स्प्रेबे लिक्विड कुछ ग्यास कूड़ल वरुद अब पेट तीर साधन लास्ट आज इन क्वांटिटी वाइज लास्ट नमुक भयंकर अफोर्डबल बॉडी मिस्टा अब वीटलो यूस ना इन फ्रेग्रेंस अत्र यूनिकों कमी पंड मुदल एल फ्रेग्रेंस सो अब यूनिक फ्रेग्रेंस आल अब इतर अभिप्राय ओके ओके बॉडी मिस्टा अड़ता या का फोगि बॉडी मिस्टा फोगि ईर डेनिम लुक वर बॉडी मिस्ट इत फोगि ब्लू स्कईस वेरियंटा इंटे और फ्रेग्रेंसी क्यों कुछ स्ट्रॉंग आईटर फ्रेग्रेंस यूनिसेक्स फ्रेग्रेंस बोथ मेन एंड वुमन यूस फर्स्ट स्प्रिट्स भयंकर स्ट्रॉंग बट अब सैटल आई कहूँ यूनिसेक्स फ्रेग्रेंस एक्सप्लेन और मस्की टोन नमें आफ्टर शेविंग स्मेल मिक्स फ्रेग्रेंस इत स्त्री क्यों यूनिसेक्स फ्रेग्रेंस स्त्री चलते फ्रेग्रेंस इष्टिष्टान या याडली क्यों पर भयंर ग्यासा इतवर परस्थि पर ग्यास भयंर कुरवान लिक्डा कूड़ा स्प्रेबाने फाइन मिस्ट वर लिक्ड ग्यास सो अद इन फ्रेग्रेंस कुछ कॉन्सट्रेटा कुछ नर लास्ट थ्री टू फोर अवर्स इन स्मेल ईसिली लास्ट अलग कूड़ल लास्ट अवंटिटी इन नलोण अद नाम बोटल वाई कत्यावश्यम ना
ഇത് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ പേ ചെയ്യുന്ന മണിക്ക് എന്തുകൊണ്ടും കോസ്റ്റ് ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് യൂസ് ചെയ്യാനായിട്ട്. ഒത്തിരി നാൾ ലാസ്റ്റ് ചെയ്യുന്നത് കൊണ്ടും പിന്നെ അതുപോലെ എൻ്റെ ശരീരത്തിൽ ഒത്തിരി നേരം ലാസ്റ്റ് ചെയ്യുന്നത് കൊണ്ടും തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ അഫോർഡബിളുമാണ്. ഇതിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ യൂണിസെക്സ് ഫ്രേഗ്രൻസസ് ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ലൊരു പ്രോഡക്റ്റാണ്. എൻ്റെ അടുത്ത ബോഡി മിസ്റ്റ് ലേ വാട്ടർഗേളിൻ്റെ ആണ്. അവരുടെ മിസ്റ്റിക് ഐലൻഡ് എന്നുള്ള ഫ്രേഗ്രൻസ് ആണിത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടിൽ ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഫ്രേഗ്രൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര ഫെമിനിൻ ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ്. നല്ലൊരു ഫ്ലോറൽ നോട്ട്സും ചെറുതായിട്ടൊരു സ്വീറ്റ് നോട്ടും ഒക്കെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഫ്രേഗ്രൻസ്. ഇത് ഞാൻ പല പ്രാവശ്യം റീപർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് ഫ്രേഗ്രൻസ് ആണ് ഇവരുടെ. എൻ്റെ ഒരു ഫ്രേഗ്രൻസ് ടേസ്റ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി സ്വീറ്റ് ആയിട്ടുള്ള നോട്ട്സ് ഇഷ്ടമല്ല. എനിക്ക് ഫ്ലോറൽ നോട്ട്സ് ഇഷ്ടമാണ്, മസ്കി നോട്ട്സ് ഇഷ്ടമാണ്, അതുപോലെ ഗോമൺ ഫ്രേഗ്രൻസസ്, അതായത് ലൈക്ക് വനീല, കൊക്കോ അങ്ങനത്തെ ഫ്രേഗ്രൻസുകളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് നല്ല ഫെമിനിൻ ആയിട്ട് ഫ്ലോറൽ ആയിട്ടുള്ളൊരു ഫ്രേഗ്രൻസ് ആണ്. അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് നോട്ടിൽ ചെറിയ മസ്കി ഫ്രേഗ്രൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ബോഡി മിസ്റ്റ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഫ്രേഗ്രൻസുകളൊക്കെ ഇതിൽ ഒത്തു വന്നിട്ടുള്ളതുകൊണ്ട്. അതുപോലെ തന്നെ ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്. ഇത് എനിക്ക് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 175 rupees അങ്ങനെ കണ്ടേ ഉള്ളൂ. ഇതിന് സൂപ്പർ അഫോർഡബിൾ ആണ്. അതുപോലെ ലോഞ്ചിറ്റ്യൂറ്റി പറയുകയാണെങ്കിൽ ഒരു 1 to 2 hours ലാസ്റ്റ് ചെയ്യുള്ളൂ. അത് കഴിയുമ്പോൾ നമുക്ക് റീ അപ്ലൈ ചെയ്യേണ്ടി വരും. ബട്ട് നമ്മളൊരു 175 rupees പേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആ പേ ചെയ്യുന്ന പൈസയ്ക്ക് എന്തുകൊണ്ടും നല്ല വാല്യൂ ആയിട്ടുള്ള സാധനമാണ്. സൂപ്പർ ഫ്രേഗ്രൻസ് ആണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതും ലേ വാട്ടർഗേളിൻ്റെ തന്നെ ഒരു ഫ്രേഗ്രൻസ് ആണ്. ഇത് അവരുടെ വാനില ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രേഗ്രൻസ് ആണ്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഗോമാൻ ഫ്രേഗ്രൻസസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. വനില ഫ്രേഗ്രൻസുള്ള പെർഫ്യൂംസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെയാണ് ബോഡി മിസ്റ്റുകളും. നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു വനില ഫ്രേഗ്രൻസ് ആണ് ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഇതും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ റീപർച്ചേസ് ചെയ്തിട്ടുണ്ട് പല വട്ടം. നമുക്ക് നല്ലൊരു കാഫേയിലൊക്കെ പോയിരിക്കുന്ന ഒരു ഫീലൊക്കെ തരുന്ന ഒരു ഫ്രേഗ്രൻസ് ആണിത്. ഈ പറഞ്ഞ പോലെ ഗോമാൻ ഫ്രേഗ്രൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് എന്തുകൊണ്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അടിപൊളിയൊരു ഫ്രേഗ്രൻസ് ആണ് ഇത്. ഈ പറഞ്ഞ പോലെ തന്നെ 175 rupees കണ്ടേ ഉള്ളൂ ഇതിന്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ളതാണ്. ലോഞ്ചിറ്റ്യൂറ്റി പറയുകയാണെങ്കിൽ നേരത്തെ എൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഒരു 1 to 2 hours ഒക്കെയാണ് ഇത് ലാസ്റ്റ് ചെയ്യുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ റീഅപ്ലൈ ചെയ്യേണ്ടി വരും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത രണ്ട് ഫ്രേഗ്രൻസ് ഞാൻ ഒരുമിച്ച് കാണിക്കാം. കാരണം ഇതൊരു സെറ്റായിട്ടാണ് വന്നത്. ഇത് യാർഡ്ലി ലണ്ടൻ്റെ തന്നെ ഫ്രേഗ്രൻസ് ആണ്. ഞാൻ നേരത്തെ കാണിച്ചത് ബ്രിട്ടീഷ് റോസ് ആയിരുന്നു. ഇത് ഒരെണ്ണം ഇംഗ്ലീഷ് ലാവൻഡറും ഒരെണ്ണം ഇമ്പീരിയൽ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഫ്രേഗ്രൻസ് ആണ്. ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഒത്തിരി യൂസ് ചെയ്തിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ അമ്മയൊക്കെ യൂസ് ചെയ്ത് കണ്ടിട്ടുള്ളതായിരിക്കാം. നമുക്ക് ഒത്തിരി ഫെമിലിയർ ആയിട്ടുള്ള രണ്ട് ഫ്രേഗ്രൻസുകളാണിത്. ഫസ്റ്റ് വൺ പറയുകയാണെങ്കിൽ ലാവൻഡറിൻ്റെ ആണ്, ഇംഗ്ലീഷ് ലാവൻഡർ. ഇത് പെർഫെക്റ്റ് ഒരു ലാവൻഡർ ഫ്രേഗ്രൻസ് തന്നെയാണ്. ഇതിന് പക്ക ലാവൻഡറിൻ്റെ ഫ്രേഗ്രൻസ് ആണ്. പിന്നെ നേരത്തെ യാർഡ്ലിയുടെ ബോഡി മിസ്റ്റിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെയാണ് ഇതും. ഇത് രണ്ടിലും ഗ്യാസ് ഭയങ്കര കൂടുതലാണ്. സോ അതുകൊണ്ട് ക്വാണ്ടിറ്റി വൈസ് ഇത് അധികം നാളെ നിൽക്കില്ല, കാരണം ഗ്യാസ് ആയിരുന്നു പകുതി. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു പോകും. ലോഞ്ചിറ്റ്യൂറ്റി പറയുകയാണെങ്കിൽ ഒരു 1 to 2 അല്ലെങ്കിൽ 2 to 3 hours, അത് ഡിപ്പെൻസ് ഓൺ യുവർ ബോഡി ലാസ്റ്റ് ചെയ്യും. പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബോഡി മിസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇതൊക്കെ കൂടുതലും യൂസ് ചെയ്യുന്ന വീട്ടിലാണ്. പുറത്ത് പോകുമ്പോൾ ഞാൻ ഇതൊന്നും യൂസ് ചെയ്യാൻ പ്രിഫർ ചെയ്യാറില്ല. ഞാനല്ല, ഇങ്ങനെ ഈ എൻ്റെയിലുള്ള ബോഡി മിസ്റ്റുകളൊക്കെ ഞാനിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വീട്ടിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഫ്രേഗ്രൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ഇമ്പീരിയൽ ജാസ്മിൻ ആണ് ഞാൻ പറഞ്ഞു. ഇത് എനിക്ക് ഒരുമാതിരിപ്പെട്ട ജാസ്മിൻ ഫ്രേഗ്രൻസുകളൊന്നും ഇഷ്ടമല്ല. എനിക്കൊരു വല്ലാത്തൊരു ഫ്രേഗ്രൻസ് ആയിട്ടാണ് തോന്നാറ് ഈ ജാസ്മിൻ്റെ ബോഡി മിസ്റ്റുകൾ. അല്ലെ, മുല്ലയുടെ പെർഫ്യൂം എന്നൊക്കെ പറഞ്ഞ് വരുന്നതിനോടൊന്നും എനിക്കൊരു താല്പര്യമില്ല. പക്ഷേ ഈ ഒരു ബോഡി മിസ്റ്റ് മാത്രം എനിക്ക് ജാസ്മിൻ്റെ ഇഷ്ടമാണ്. ഇത് നല്ലൊരു ഫ്രേഗ്രൻസ് ആണ്. ഒരു ജാസ്മിൻ്റെ കൂടെ ഒരു മസ്ക് ഒക്കെ കലർന്ന പോലത്തെ ഒരു ഫ്രേഗ്രൻസ് ആണ്. സോ അതുകൊണ്ട് ഇത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സോ നിങ്ങളും എന്നെ പോലെ ജാസ്മിൻ ഫ്രേഗ്രൻസുകൾ ഇഷ്ടപ്പെടാത്ത ഒരാളാണെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു വേരിയൻ്റ് ആണ്. നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ഞാനൊരു ട്രാവൽ സൈസ് പ്രോഡക്റ്റ് ആണ് കാണിക്കുന്നത്. ഇത് ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൻ്റെ ഹെലോ ബ്യൂട്ടിഫുൾ എന്നുള്ള ബോഡി മിസ്റ്റ് ആണ്.
ഇത് വളരെ നല്ലൊരു ഫ്ലോറൽ ഫ്രേഗ്രൻസ് ആണ്. ബാത്ത് ആൻഡ് ബോഡി വർക്സിന്റെ ഒരു ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ് ഈ ഹെലോ ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത്. നല്ല പ്ലസന്റ് ആയിട്ടുള്ള ഫെമിനിൻ ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ്. ഫ്ലോറൽ നോട്ട്സ് ആണ് കൂടുതലും എനിക്ക് മനസ്സിലാവുന്നത്. ഇതിൽ വേറെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ മാത്രം എനിക്ക് വേറെ നോട്ട്സ് ഒന്നും മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ ലോഞ്ചിറ്റിവിറ്റി പറയുകയാണെങ്കിൽ ഇതും ഈ പറഞ്ഞ പോലെ 2 to 3 hours ലാസ്റ്റ് ചെയ്യുള്ളൂ. അത് കഴിയുമ്പോൾ റീഅപ്ലൈ ചെയ്യേണ്ടി വരും. പിന്നെ ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലിക്വിഡാണ്, നിങ്ങൾക്ക് കാണാം. നല്ലൊരു ഫൈൻ മിസ്റ്റ് ആയിട്ടാണ് ഇത് ബോട്ടിലിൽ നിന്ന് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ക്വാണ്ടിറ്റി നല്ലോണം ലാസ്റ്റ് ചെയ്യും, നമുക്ക് പെട്ടെന്ന് തീർന്നു പോകുന്നുമില്ല. അപ്പോൾ നല്ലൊരു ഫ്ലോറൽ ഫ്രേഗ്രൻസ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. അടുത്തതും ബാത്ത് ആൻഡ് ബോഡി വർക്സിൻ്റെ തന്നെ ഒരു ബോഡി മിസ്റ്റ് ആണ്. ഇത് അവരുടെ 1000 wishes ഡയമണ്ട് ഷിമർ മിസ്റ്റ് ആണ്. ഇങ്ങനെയാണ് ബോട്ടിലിരിക്കുന്നത്. നിങ്ങൾക്ക് ബോട്ടിൽ കാണാം, ഇതിൽ ഷിമേഴ്സ് ഉണ്ട്, ടൈനി ടൈനി ഷിമേഴ്സ് ഉണ്ട് ഇതിൽ. അപ്പോൾ നമ്മളിത് എവിടെയെങ്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സെറ്റിൽ ആയി കഴിയുമ്പോൾ അവിടെ കാണാൻ പറ്റും, കുറച്ച് ഷിമർ പാർട്ടിക്കൽസ് കാണാൻ പറ്റും. സോ അതുകൊണ്ട് നിങ്ങൾക്ക് ഷിമ്മറൊക്കെ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്യേണ്ട. സെൻസിറ്റീവ് സ്കിൻ ഉള്ളവരാണെങ്കിലും അവോയ്ഡ് ചെയ്യാം, കാരണം ഈ പാർട്ടിക്കൽസ് ഷിമർ പാർട്ടിക്കൽസ് ചിലപ്പോൾ അലർജി ആവാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെയുള്ളവർ അവോയ്ഡ് ചെയ്യാം. ഇതിൻ്റെ തന്നെ ഒരു നോർമൽ വേരിയൻ്റ് ഉണ്ട്, ഈ ഷിമർ ഇല്ലാത്ത വേരിയൻ്റ് ഉണ്ട്, അത് ട്രൈ ചെയ്ത് നോക്കാം. ഫ്രേഗ്രൻസ് വൈസ് പറയുകയാണെങ്കിൽ ഒരു സൂപ്പർ ഫ്രേഗ്രൻസ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ്. ഇത് ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും യൂസ് ചെയ്യാറില്ല, തീർന്നു വന്നിരിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ നോട്ട്സ് പറയുകയാണെങ്കിൽ ഭയങ്കര ഫ്ലോറൽ ആയിട്ടുള്ള നോട്ട്സ് ആണ്. അതിൻ്റെ കൂടെ കൂടെ ഒരു സ്വീറ്റ് നോട്ടും കയറി വരുന്നുണ്ട്. ഈ ബാത്ത് ആൻഡ് ബോഡി വർക്സിൻ്റെ ബോഡി മിസ്റ്റുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. യുണീക് ഫ്രേഗ്രൻസസ് ആണ് അവരുടെ. അവരെങ്ങനെയാണ് ഇത് ഉണ്ടാക്കണേന്ന് എനിക്കറിയില്ല, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനും പാടാണ്. അതിനകത്ത് എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് തന്നെ മനസ്സിലാവില്ല, പക്ഷേ ഭയങ്കര യുണീക്ക് ആയിട്ടുള്ള, ഭയങ്കര ക്യാപ്റ്റിവേറ്റിംഗ് ആയിട്ടുള്ള ഫ്രേഗ്രൻസ് ആണ് ഇവർ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഇത് അതിൽപ്പെട്ട ഒരെണ്ണമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ലോഞ്ചിറ്റിവിറ്റി പറയുകയാണെങ്കിൽ ഒരു 2 to 3 hours ലാസ്റ്റ് ചെയ്യും. അത് കഴിയുമ്പോൾ റീഅപ്ലൈ ചെയ്യേണ്ടി വരും. ഇത് നേരത്തെ കാണിച്ചതിനെക്കാട്ടിലൊക്കെ കുറച്ച് പ്രൈസി ആയിട്ടുള്ള ബോഡി മിസ്റ്റ് ആണ്. ബാത്ത് ആൻഡ് ബോഡി വർക്സിൻ്റെ ബോഡി മിസ്റ്റുകളെല്ലാം അത്ര അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിലല്ല, ഒരു 1500 വരെയൊക്കെ വരും അവരുടെ ബോഡി മിസ്റ്റിൻ്റെയൊക്കെ പ്രൈസ്. പക്ഷേ ഓഫറൊക്കെ ഉണ്ടാവും, മിക്കപ്പോഴും നൈക്കിലൊക്കെ ഓഫർ ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ 50% കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോഴും ഒരു 750 rupees ബോഡി മിസ്റ്റിന് പ്രൈസ് വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബോഡി മിസ്റ്റാണത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രേഗ്രൻസ് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ ഒരു ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ലൊരു ഫ്രേഗ്രൻസ് ആണ്. എന്നോട് 1-2 പേര് ബാത്ത് ആൻഡ് ബോഡി വർക്സിലെ ബോഡി മിസ്റ്റിൻ്റെ റെക്കമെൻഡേഷനൊക്കെ ചോദിച്ചായിരുന്നു. ഇതെൻ്റെ ഒരു മെയിൻ റെക്കമെൻഡേഷനാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. അടുത്തതും ബാത്ത് ആൻഡ് ബോഡി വർക്സിൻ്റെ തന്നെയാണ്. ഇത് അവരുടെ റോസ് വാട്ടർ ആൻഡ് ഐവി എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രേഗ്രൻസ് ആണ്. ഇവിടെ അവരുടെ പേര് എഴുതിയിരുന്നതൊക്കെ പോയി. ഇതിൻ്റെ ഒരു ഫ്രേഗ്രൻസ് പറയുകയാണെങ്കിൽ പക്ക റോസ് വാട്ടറിൻ്റെ ഫ്രേഗ്രൻസ്, നമ്മുടെ ഒരു ഡാബർ ഗുലാബരിയുടെയൊക്കെ റോസ് വാട്ടറിൻ്റെ ഫ്രേഗ്രൻസിൻ്റെ കൂടെ വേറെ എന്തൊക്കെയോ നോട്ട്സും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഫ്രേഗ്രൻസ് ആണ്. പക്ഷേ പ്രിഡോമിനൻ്റ്ലി നിൽക്കുന്നത് റോസ് വാട്ടറാണ്. നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് പുറത്തേക്ക് ഉടനെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ആൾക്കാർ സ്മെൽ ചെയ്തിട്ട് റോസ് വാട്ടർ യൂസ് ചെയ്തേക്കുവാണോ എന്ന് ചോദിക്കും. അതുപോലത്തെ ഒരു ഫ്രേഗ്രൻസ് ആണ്. ഇത് തീർന്നു, ഒരിച്ചിരിയും കൂടെ ബാക്കിയുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രേഗ്രൻസ് ആണ്, കുഴപ്പമൊന്നുമില്ല. ബട്ട് എൻ്റെ ഫേവറേറ്റ് ആണെന്നൊന്നും പറയാൻ പറ്റില്ല. ഓക്കെ ഓക്കെ ഫ്രേഗ്രൻസ് ആണ്. റോസ് വാട്ടറിൻ്റെയൊക്കെ സ്മെൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ലോഞ്ചിറ്റിവിറ്റി ഇസ് ദ സെയിം. ബാത്ത് ആൻഡ് ബോഡി വർക്സിൻ്റെ എല്ലാ ബോഡി മിസ്റ്റുകൾക്കും ഒരു 2 to 3 hours ആണ് എൻ്റെ ബോഡിയിൽ ലാസ്റ്റ് ചെയ്യുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ലിക്വിഡാണ്, നല്ല ഫൈൻ മിസ്റ്റ് ആയിട്ടാണ് വരുന്നത്. സോ ക്വാണ്ടിറ്റി വൈസ് നമുക്ക് നല്ലോണം ലാസ്റ്റ് ചെയ്യും. ഈ പറഞ്ഞ ഒരു 1500 അല്ലെങ്കിൽ 750 rupees നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് ഇത് നല്ലോണം ലാസ്റ്റ് ചെയ്യും. പിന്നെ എന്നെ പോലെ ആണെങ്കിൽ പെട്ടെന്ന് തീരും, ഞാൻ കണ്ടുപോകാനും യൂസ് ചെയ്യും ബോഡി മിസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ലേശം പെട്ടെന്ന് തീരും. അതെല്ലാം ഒരു നോർമൽ രീതിക്കൊക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലോണം ലാസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് ബാത്ത് ആൻഡ് ബോഡി വർക്സിൻ്റെ സ്വെറ്റർ വെതർ എന്നുള്ളൊരു ഫ്രേഗ്രൻസ് ആണ്. ഇതാണ് എൻ്റെ ബോട്ടിൽ. ഇതും തീർന്നു, ഒരിച്ചിരിയും കൂടെ ബാക്കിയുള്ളൂ. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഫ്രേഗ്രൻസ് ആയിരുന്നു. ഇതിന് പ്രിഡോമിനൻ്റ്ലി ഒരു മസ്കി ഫ്രേഗ്രൻസ് ആണ് ഉള്ളത്. ഇത് അവരുടെ ഒരു വിൻ്റർ കളക്ഷനിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ആ ഒരു വിൻ്റർ ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫ്രേഗ്രൻസ് ആണ്. കാരണം ഒരു സിനിമൺ ആപ്പിളിൻ്റെ ഒരു ഫ്രേഗ്രൻസോ ഒരു മസ്കി ഫ്രേഗ്രൻസോ ഒക്കെ കലർന്ന ഒരു പെർഫ്യൂമാണ്. ഇതിപ്പോൾ അവരുടെ സൈറ്റിലൊന്നും അവൈലബിൾ അല്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ തീർക്കാതെ ഇച്ചിരി വെച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കങ്ങനെയുണ്ട് കേട്ടോ, ചില ഫ്രേഗ്രൻസ് ഒക്കെ കിട്ടാണ്ടായി കഴിഞ്ഞാൽ ലാസ്റ്റ് ബോട്ടിലിൽ ഞാൻ ഇച്ചിരി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും, തീർക്കൂല. അത് ഇടയ്ക്ക് എപ്പോഴെങ്കിലും എനിക്ക് അടിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സെയിം നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതിനും ബാധകമാണ്. 2 to 3 hours ലോഞ്ചിറ്റിവിറ്റി, ഈ പറഞ്ഞ ഒരു 1500 റേഞ്ചിലൊക്കെ പ്രൈസ് വരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ ഇതെനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ അവൈലബിൾ ആണെന്ന്, സൈറ്റിലൊന്നും കാണുന്നില്ല.
കിട്ടുകയാണെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വനില ഫ്രേഗ്രൻസ് ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ ആ ഒരു വനില ഫ്രേഗ്രൻസ് ഉള്ള ഒരു ബാത്ത് ആൻഡ് ബോഡി വർക്സിൻ്റെ ഒരു ബോഡി മിസ്റ്റ് ആണിത്. ഇത് അവരുടെ വൈൽഡ് മെഡഗാസ്കർ വനില എന്ന് പറഞ്ഞ ഫ്രേഗ്രൻസ് ആണ്. ഇങ്ങനെയാണ് ബോട്ടിൽ. ഇനി പറഞ്ഞ പോലെ തന്നെ നല്ലൊരു വനില ഫ്രേഗ്രൻസ് ആണ്. ഈ പറഞ്ഞ വനില ഫ്രേഗ്രൻസ് താല്പര്യമുള്ളവർ മാത്രം ട്രൈ ചെയ്താൽ മതി. ഇതും നേരത്തെ ആ പറഞ്ഞ ലേ വാട്ടർ ഗേളിൻ്റെ വനില ഫ്രേഗ്രൻസും രണ്ടും നല്ല സൂപ്പറായിട്ടുള്ള വനില ഫ്രേഗ്രൻസ് ആണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പം അത് താല്പര്യമില്ലാത്തവർ വാങ്ങിക്കേണ്ട, ഇഷ്ടപ്പെടില്ല. നല്ലൊരു കാഫേയിലൊക്കെ പോയിരിക്കുന്ന ഒരു ഫീല് നമുക്ക് കിട്ടും ഇത് യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ലിക്വിഡാണ്. 2 to 3 hours ലോഞ്ചിറ്റിവിറ്റി, 1500 എറൗണ്ട് വരും പ്രൈസ്. എന്തുകൊണ്ടും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആണിത്. അപ്പോൾ ഇതും ബാത്ത് ആൻഡ് ബോഡി വർക്സിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രേഗ്രൻസ് ആണ്. അടുത്തത് എൻഷാൻഡറിൻ്റെ ഒരു ബോഡി മിസ്റ്റ് ആണ്. എൻഷാൻഡറിൻ്റെ അല്യൂറിംഗ് എന്ന് പറഞ്ഞ ബോഡി മിസ്റ്റ് ആണ്. ഇതും ഭയങ്കര ഫ്ലോറൽ ഫ്രേഗ്രൻസ് ഉള്ള ഒരു ബോഡി മിസ്റ്റ് ആണ്. റോസസിൻ്റെ ഒരു ഫ്രേഗ്രൻസ് ആണ് കൂടുതലും വരുന്നത്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആണിത്. ഒത്തിരി ലാസ്റ്റ് ഒന്നും ചെയ്യില്ല, ഒരു 1 to 2 hours ഒക്കെ ലാസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോഴേക്കും അതിൻ്റെ ഫ്രേഗ്രൻസ് പോകും, പിന്നെ നമ്മൾ റീഅപ്ലൈ ചെയ്യേണ്ടി വരും. പക്ഷേ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആണ്. നിങ്ങൾക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം. ഫ്ലോറൽ ഫ്രേഗ്രൻസുകൾ ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗ്യാസ് ഭയങ്കര കൂടുതലാണ്, ക്വാണ്ടിറ്റി കുറവാണ്, അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. ഫ്ലോറൽ നോട്ട്സ് ആണ് കൂടുതൽ അഫോർഡബിൾ ഓപ്ഷനാണ്. എൻ്റെ ലാസ്റ്റ് ബോഡി മിസ്റ്റ് നിങ്ങൾ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ, തൊട്ട് മുന്നത്തെ അല്ല, എൻ്റെ സമ്മർ ഫേവറേറ്റ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന, അതായത് ഇതെല്ലാം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്, ബട്ട് ഞാൻ മെയിൻലി യൂസ് ചെയ്യുന്ന ഫ്രേഗ്രൻസ് ഇതാണ്. ഇത് വിക്ടോറിയ സീക്രറ്റ്സിൻ്റെ പിങ്ക് സെക്ഷനിൽ നിന്നുള്ള ലവ് ഹേസ് എന്നുള്ള ഫ്രേഗ്രൻസ് ആണ്. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല ഫെമിനൻ ആയിട്ടുള്ള ഒരു ഫ്രേഗ്രൻസ് ആണ്. ഒരു മസ്കി ടോണൊക്കെ ഉള്ള ഒരു ഫ്രേഗ്രൻസ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണിത്. ഇത് ഈ പറഞ്ഞ പോലെ ഈ ഒരു സമയത്ത് ഞാൻ കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രേഗ്രൻസ് ആണിത്. ഇതെല്ലാം ഈ പറഞ്ഞ ഫ്രേഗ്രൻസുകളെല്ലാം ഞാൻ എൻ്റെ ഓരോ ദിവസത്തെ മൂഡ് അനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കും, അല്ലെ കൈ കിട്ടുന്നതനുസരിച്ച് ഞാനെല്ലാം യൂസ് ചെയ്തുകൊണ്ടിരിക്കും. കുറച്ച് നാൾ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതൊന്നും കാണില്ല, വേറെ കുറേ ആയിരിക്കും കയ്യിൽ. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ മോസ്റ്റ് ഫേവറേറ്റ് ബോഡി മിസ്റ്റ്. ഇതിൻ്റെ ലിങ്ക് നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഡിസ്ക്രിപ്ഷനിലിടാനായിട്ട്. സോ ഇപ്പോൾ ലിങ്ക് തരാൻ നിവൃത്തിയില്ല. അതുപോലെ തന്നെ കേരളത്തിൽ വിക്ടോറിയ സീക്രറ്റ്സ് എവിടെയാണ് കിട്ടണമെന്ന് എനിക്ക് ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഓൺലൈൻ നോക്കിയിട്ടാണെങ്കിൽ റീസണബിൾ അല്ലാത്ത പ്രൈസസിലൊക്കെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വിക്ടോറിയ സീക്രറ്റ്സ് എവിടെയാണ് കിട്ടണമെന്ന് അറിയാമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. എനിക്ക് ഒരു ഐഡിയ ഇല്ല, അത് എനിക്കും ഹെൽപ്ഫുൾ ആയിരിക്കും. എന്നെ പോലെ വേറെ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും. ഓൺലൈൻ ലിങ്ക് ആയാലും മതി, അല്ലെങ്കിൽ ഓഫ്ലൈൻ ആണെങ്കിൽ എറണാകുളത്തൊക്കെ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് അറിയാമെങ്കിൽ ഒന്ന് പ്ലീസ് കമൻറ്റ് ചെയ്തേക്കുക താഴെ. അപ്പോൾ ഇതാണ് എൻ്റെ ലാസ്റ്റ് ബോഡി മിസ്റ്റ്. അപ്പോൾ അതായിരുന്നു എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ടായിരുന്ന എൻ്റെ ഒരു ചെറിയ ബോഡി മിസ്റ്റ് കളക്ഷൻ. ഇത്രയും ബോഡി മിസ്റ്റുകളൊക്കെയാണ് ഇപ്പം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ കയ്യിലുള്ളത്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സജഷൻസ് കിട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ റെക്കമെൻഡേഷൻസ് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടനും കൂടെ എനേബിൾ ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. പിന്നെ മറക്കാതെ എൻ്റെ ഇൻസ്റ്റാഗ്രാം കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അവിടെ നന്നായിട്ടുള്ള കോണ്ടൻറ്റൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്, ഡേ ടു ഡേ അപ്ഡേറ്റ്സും കിട്ടും. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ ബൈ.